എല്ലാവർക്കും മിസ്റ്റർ ജിബിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒരു ആംപ്ലിഫയർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ ആംപ്ലിഫയർ ആണ്. ഒരു ചെറിയൊരു ഷെൽഫിലേക്കോ അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു വണ്ടിയിലേക്കോ ഒക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ആംപ്ലിഫയർ ആണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത് കാണാൻ ചെറുതാണെങ്കിലും അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ളൊരു ആംപ്ലിഫയർ ആണ്. ഒരു 10 ഇഞ്ച് വൂഫറും ഒരു 5 ഇഞ്ച് മിഡ് ഒരു 3 ഇഞ്ച് ട്യൂട്ടർ വെച്ചിട്ടുള്ള 2 3-വേ ബോക്സൊക്കെ അടിപൊളിയായിട്ട് ഒരു വീട്ടിലേക്ക് വർക്ക് ചെയ്യിക്കാനായിട്ട് അടിപൊളിയായിട്ട് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ആംപ്ലിഫയർ ആണ്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. STK 414 IC ഉപയോഗിച്ചിട്ടുള്ള ഒരു ആംപ്ലിഫയർ ആണ് ഇത്. ഇത് നമ്മുടെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ലാപ്ടോപ്പ് അതായത് ഒരു ഡെസ്ക്ടോപ്പിൻ്റെ സിസ്റ്റത്തിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. 2 ബോക്സ് അപ്പുറം വെച്ചിട്ട് ഇത് താഴത്തെ CPU-ൻ്റെ അല്ലെങ്കിൽ UPS-ൻ്റെ സൈഡിലായിട്ട് ഈ ആംപ്ലിഫയർ വെച്ച് ടോൺ കൺട്രോളിംഗ് സെക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി കീബോർഡിൻ്റെ അടുത്തായിട്ട് വരുന്ന രീതിയിലൊരു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ആംപ്ലിഫയർ ഇപ്പം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ പരിചയപ്പെടുത്തുകയാണ്. നമ്മളതിൻ്റെ ടോൺ കൺട്രോളിംഗ് സെക്ഷൻ ചെയ്തിട്ടില്ല. അതിൻ്റെ അക്രിലിക് പാനലൊക്കെ അടിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇക്വലൈസർ 10 ബാൻഡ് ഇക്വലൈസർ ഇപ്പോൾ നമുക്ക് G-Techൻ്റെ അവൈലബിൾ ആണല്ലോ. അത് വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ടോൺ കൺട്രോളിംഗ് സെക്ഷൻ ചെയ്യുന്നത്. ടോൺ കൺട്രോളിംഗ് പ്ലസ് USB ബ്ലൂടൂത്ത് അതുപോലെ തന്നെ അവിടെ കരോക്കെ സെക്ഷൻ എല്ലാം വരുന്ന ഒരു ചെറിയൊരു പാനൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഡെസ്ക്ടോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ വെക്കുന്ന രീതിയിൽ, അതായത് യൂസറിന് അവിടെ നിന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പവർ ആമ്പിൻ്റെ സെക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്ന രീതിയിലാണ് ഈ ഒരു ആംപ്ലിഫയർ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആംപ്ലിഫയറിൻ്റെ സെക്ഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ക്യാബിൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു ക്യാബിനാണ്. ഏറ്റവും ചെറിയ ക്യാബിനാണ്. അതായത് വീതി കുറച്ച് ബാക്കിലേക്ക് ഡെപ്ത് കൂട്ടിയിട്ടുള്ള ക്യാബിനാണ്. കൂടുതലും കാറ്, ടെമ്പോ അല്ലെങ്കിൽ ഇങ്ങനെ വാനിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു ക്യാബിൻ ചെയ്തിട്ടുള്ളത്. ഓട്ടോയിലൊക്കെ വെക്കാനായിട്ട് സബിൻ്റെ ഒക്കെ ആംപ്ലിഫയർ യൂസ് ചെയ്യാനായിട്ട്. ആക്ച്വലി ഇതിൻ്റെ ഫ്രണ്ട് പാനൽ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് മറിച്ചിരിക്കുകയാണ്. ഇവിടെ സോണി എന്നൊക്കെ എഴുതിയിട്ട് ഇവിടെ USB മൊഡ്യൂൾ വെക്കാനുള്ളൊരു പോർട്ടും താഴെ നമുക്ക് വോളിയം കൺട്രോളിൻ്റെ ഒക്കെ വെക്കാനുള്ള പോർട്ടും വരുന്നുണ്ട്. നമ്മളത് ജസ്റ്റ് നമുക്കത് ആവശ്യമില്ല, കാരണം ടോൺ കൺട്രോൾ സെപ്പറേറ്റ് ആണല്ലോ നമ്മൾ വെക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് മറിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലൊന്ന് നോക്കാം. സൈഡിൽ നമ്മളിവിടെ ഫാൻ വെച്ചിട്ടുണ്ട്, കൂളിംഗ് ഫാൻ വെച്ചിട്ടുണ്ട്. STK ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹീറ്റ് ആവുന്നതുകൊണ്ട് നമ്മൾ കൂളിംഗ് ഫാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, എയർ ഇൻടേക്ക് എന്നുള്ള രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഫാന് ഔട്ട്പുട്ടല്ല, ഇൻടേക്കാണ് വെച്ചിട്ടുള്ളത് നമ്മൾ. ഓക്കെ, ഇവിടെ നമുക്ക് ഈ കൊടുത്തിരിക്കുന്ന RC സോക്കറ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഓഡിയോ ഇൻപുട്ടാണ്. അതായത് നമ്മുടെ ടോൺ കൺട്രോൾ സെക്ഷൻ കഴിഞ്ഞിട്ട് ബേസ് ട്രിബിളൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ഇൻപുട്ട് ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ 2 ചാനൽ സ്പീക്കർ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്. AC കോഡ് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള AC കോഡ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കമ്പ്യൂട്ടറിൻ്റെ തന്നെ AC കോഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ക്യാബിൻ്റെ അടിയിൽ ബുഷ് ഉപയോഗിച്ചിട്ട് നോർമൽ ബുഷ് നമ്മൾ കിറ്റിനകത്ത് വരുന്ന ബുഷാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു ക്യാബിന് വില വരുന്ന ഏകദേശം 230 ആ ഒരു റേഞ്ചിനകത്ത് തന്നെ ക്യാബിന് വില വരുന്നുള്ളൂ. കുറച്ച് നാളായി വാങ്ങിച്ച് വെച്ചിട്ട് അതുകൊണ്ട് കറക്റ്റ് റേറ്റ് അറിയില്ല. ഫ്രണ്ടിലേക്ക് വരാണെങ്കിൽ ജസ്റ്റ് ഒരു പവർ സ്വിച്ച് മാത്രമേ ഉള്ളൂ. സ്റ്റിക്കർ വെച്ച് ഇവിടെ മറിച്ചിട്ടുണ്ട്. ആദ്യം ഞാനത് അറിയാണ്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് പോയി. പിന്നാണ് ഓർത്തത് നമ്മളിവിടെ മൊഡ്യൂൾ വെക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ വേറൊരു പീസ് വെച്ച് ഒട്ടിച്ച് മറിച്ചിട്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് പോകാം. ഓക്കെ, ഇന്ത്യൻ ഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ വാട്ട്സ് പറയാം. STK 414 IC ആക്ച്വലി നമുക്ക് 25+25 വാട്ട്സ് വെച്ച് കിട്ടുള്ളൂ ഒറിജിനൽ IC ആണെങ്കിൽ. അപ്പോൾ ഇതിൽ നമുക്കൊരു 20+20 വാട്ട്സ് കിട്ടും. ബട്ട് ഒരിക്കലും നമ്മൾ 20 വാട്ട്സ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല. കാരണം STK യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും മാരക പെർഫോമൻസ് ആണ് ഈ STK ICയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. കാരണം നമ്മളിവിടെ ഈ ഒരു ആംപ്ലിഫയർ ആക്ച്വലി നേരത്തെ ഒരു കാസറ്റ് ഡെക്കിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു ഈ ഒരു സെയിം ബോർഡ്. അപ്പം അതിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ 10 ഇഞ്ച് ബോൾട്ടൻ്റെ 10 ഇഞ്ച് 100 വാട്ട്സിൻ്റെ വൂഫറും 5 ഇഞ്ച് മിഡും ട്യൂട്ടർ ഉപയോഗിച്ചിട്ട് അടിപൊളി ഔട്ട്പുട്ടാണ്. ഒരു സബിൽ നിന്നൊക്കെ വരുന്നുള്ള അത്രയും ബേസ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ തള്ളുമല്ല, നല്ല പെർഫോമൻസ് ആണ്. യൂസ് ചെയ്തവർക്ക് അറിയാൻ പറ്റും STKയുടെ ഔട്ട്പുട്ട് അടിപൊളിയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ട്രാൻസ്ഫോമർ, ആംപ്ലിഫയറിൻ്റെ ബോർഡ്, അതുപോലെ തന്നെ അതിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ്, കൂളിംഗ് ഫാൻ, ഇത്രയും മാത്രമേ നമുക്ക് ഈ ഒരു ക്യാബിനകത്ത് കാണാൻ കഴിയുന്നുള്ളൂ. നോക്കിയാൽ കാണാൻ കഴിയും. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 0.5 ആംപിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ വോൾട്ടേജ് ആവശ്യമായിട്ടുള്ള ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. ഈ ഒരു ബോർഡിൽ തന്നെ പവർ സപ്ലൈ സെക്ഷൻ വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഡയറക്റ്റ് ട്രാൻസ്ഫോമർ കൊടുക്കുക. കാണാൻ കഴിയും STK 414 IC. നമ്മൾ പണ്ടേ റിവ്യൂ ചെയ്ത ബോർഡാണ്. അഡ്വാൻടെക് എന്ന് പറയുന്ന കമ്പനിയുടെ ബോർഡാണിത്. പിന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് തീർച്ചയായിട്ടും STK IC ആയതുകൊണ്ട് തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് നമ്മൾ ഉപയോഗിച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്പീക്കർ എന്തെങ്കിലും ഷോർട്ടേജോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലും സ്പീക്കറും പോവും, അതുപോലെ തന്നെ ICയും കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ പ്രൊട്ടക്ഷൻ ബോർഡ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബോർഡാണിത്. നല്ല ഔട്ട്പുട്ട് കിട്ടുന്ന ബോർഡാണ്. നമ്മളിപ്പോഴും ഈ ഒരു സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നാൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ 3 ചാനൽ സ്പീക്കർ പ്രൊട്ടക്ഷനാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം അവിടെ ആ കടയിൽ ആ ഒരു ടൈമിൽ 2 ചാനൽ ഇല്ലായിരുന്നു. അവിടെ ജസ്റ്റ് 3 ചാനൽ വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ റിലേ വേറെ വെറുതെ വെച്ചിരിക്കുകയാണ്. ഈ 2 റിലേയിലാണ് 2 ചാനൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ കൂളിങ്ങിനായിട്ട് ഫാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ ഫ്രണ്ടിൽ നമ്മൾ ഒരു ഫ്യൂസ് കൂടി നമ്മൾ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ള ഈ ഒരു ആംപ്ലിഫയറിന് ഇന്നർ സൈഡ് നോക്കുകയാണെങ്കിൽ പിന്നെ RC സോക്കറ്റ്, സ്പീക്കർ ഔട്ട്പുട്ട്. ഓക്കെ, ഇനി ഈ ആംപ്ലിഫയറിൻ്റെ യൂസേജ് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഒരു വീട്ടിലേക്ക് ഒരു ഹോളിൽ അത്യാവശ്യം സൈസുള്ള ഒരു ഹോളിലൊക്കെ നമുക്ക് 2 3-way ബോക്സ് ഒക്കെ വർക്ക് ചെയ്യിക്കാനായിട്ട് ഈ ഒരു ആംപ്ലിഫയർ തന്നെ ധാരാളമാണ്, ഒരു റൂമിലേക്കൊക്കെയാണെങ്കിൽ തന്നെ. പിന്നെ നമ്മൾ ഈ ഒരു ക്യാബിൻ എടുത്തതിൻ്റെ കാരണം തന്നെ നമ്മൾ പറഞ്ഞല്ലോ ചെറിയൊരു സ്പേസിൽ മാത്രം വെക്കാനായിട്ട്, എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ആംപ്ലിഫയർ വേണമെന്നുള്ള രീതിയിലാണ് ഇങ്ങനെ ഒരു ക്യാബിൻ എടുത്തത്. അപ്പോൾ നിങ്ങളിപ്പം അങ്ങനെ ഒരു ആംപ്ലിഫയർ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്യാബിൻ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഒരു ആംപ്ലിഫയർ ചെയ്യാവുന്നതാണ്. കാരണം ഇപ്പം ചിലപ്പോൾ ഹോളിൽ തന്നെ ടി വി വെക്കുന്ന TV സ്റ്റാൻഡ് ഇല്ല, TV മൗണ്ട് ചെയ്തിരിക്കുകയാണ്, ഷാമ്പു വെക്കണം, നമ്മൾ ചെറിയൊരു ഷെൽഫ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഈ ഒരു ആംപ്ലിഫയർ വെക്കാം, ബോക്സും മാറ്റി സെപ്പറേറ്റായിട്ട് വെക്കുകയും ചെയ്യാം. അല്ല, ഒരു ബെഡ്റൂമിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ചെറിയൊരു ഷെൽഫ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ ഒരു ആംപ്ലിഫയർ വെക്കാം, എന്നിട്ട് ബോക്സ് 2 സൈഡിലോട്ട് മാറ്റി വെക്കാം, അത്യാവശ്യം പവർഫുള്ളായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചെയ്യാനായിട്ട് ഈ ഒരു ക്യാബിൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിലിപ്പോൾ തന്നെ നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ ബോർഡ് വെക്കാനാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം ട്രാൻസിസ്റ്റർ ബോർഡ് അത്യാവശ്യം ഇങ്ങനെ കിടത്തി വെച്ചാലും ഹൈറ്റ് കുറച്ചുകൂടി വരാൻ ചാൻസ് ഉണ്ട്. നമുക്കിതിന് വലിയ ചിലവൊന്നും വരുന്നില്ല. 230 രൂപയുടെ ക്യാബിൻ ട്രാൻസ്ഫോമറിനാണെങ്കിൽ തന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതായതുകൊണ്ട് റേറ്റ് കുറവാണ്. നമുക്കൊരു 700 രൂപയ്ക്ക് ക്യാബിൻ ട്രാൻസ്ഫോമർ കിട്ടും. 5 ആമ്പിയർ എന്നാണ് പറയുന്നത്. 5 ആമ്പിയർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡിന് 180, 160 അല്ലെങ്കിൽ 250 രൂപയ്ക്കൊക്കെ നമുക്ക് സ്പീക്കർ പ്രൊട്ടക്ഷൻ ബോർഡ് കിട്ടും 2 ചാനലും. ഈ ആംപ്ലിഫയറിൻ്റെ ബോർഡിനാണെങ്കിൽ തന്നെ നമുക്ക് വലിയ വിലയൊന്നും വരുന്നില്ല, 450, 550 ആ ഒരു റേഞ്ച് വരുന്നുള്ളൂ. ഒറിജിനൽ STK IC ആകാൻ ചാൻസ് ഇല്ല, ഒരു സീരീസിൽ വരുന്നതല്ല. എങ്കിൽ പോലും ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ പോലും സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു പെർഫോമൻസിൽ നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ പർപ്പസിന് നല്ലത് നടക്കുന്നുണ്ട്. പിന്നെ ഒരു ഫാനിന് 70 രൂപ, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നമുക്ക് വലിയ വിലയൊന്നും ആവുന്നില്ല. ഞാൻ ഇതിൻ്റെ ടോൺ കൺട്രോൾ സെക്ഷൻ നമ്മൾ തൽക്കാലത്തേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ടോൺ കൺട്രോൾ സെക്ഷൻ കൂടി കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടോൺ കൺട്രോൾ സെക്ഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ യൂണിവേഴ്സലിൻ്റെ 3-way ടോൺ കൺട്രോൾ ബോർഡാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതിന് വർക്ക് ചെയ്യാനായിട്ട് ഒരു 12 2 ആമ്പിയറിൻ്റെ ഒരു ട്രാൻസ്ഫോമർ. 2 ആമ്പിയറിന് ആവശ്യം വരുന്നില്ല, നമ്മുടെ കയ്യിൽ ഇരുന്നത് 2 ആമ്പിയർ ആയതുകൊണ്ട് ജസ്റ്റ് വെച്ചേ ഉള്ളൂ. 1 ആമ്പിയർ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ 2 ആമ്പിയർ എഴുതിയിട്ടുണ്ടെങ്കിലും. അതിന് ഡുവൽ പവർ സപ്ലൈ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിൽറ്റർ ബോർഡ്, ഡുവൽ പവർ സപ്ലൈ ഇവിടെ കൊടുക്കുക. ഇത് 15015 ആണ് ഇവർ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നമ്മളിത് ഡുവൽ പവർ സപ്ലൈ 12 ഡുവൽ ആക്കുമ്പോൾ നമുക്ക് 14 സംതിങ് വാല്യൂ കിട്ടും. അപ്പോൾ തന്നെ ഇത് വർക്ക് ചെയ്യാനുള്ള വോൾട്ടേജ് നമുക്ക് ഇതിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് G-Techൻ്റെ ബോർഡാണ്. G-Techൻ്റെ USB മൊഡ്യൂളാണ്. അതായത് അനൗൺസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള USB മൊഡ്യൂളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മൾ തൽക്കാലത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ ലാപ്ടോപ്പിൻ്റെ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിൻ്റെ സെക്ഷനിൽ നമ്മൾ വെച്ചിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്, ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് താഴെ UPSൻ്റെ കൂടെയാണ് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യുന്നത് ബാലൻസ്, ട്രിബിള്, മിഡ്, ബേസ്, മെയിൻ വോളിയം എന്നുള്ള രീതിയിലാണ് കൺട്രോൾ ഇതിൽ വരുന്നത്. ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണ്. ഇവിടെ നമുക്കൊരു ഓക്സ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, RC സോക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് എടുത്ത് നമ്മൾ ഈ ആംപ്ലിഫയറിലേക്ക് കണക്ട് ചെയ്താണ് യൂസ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് താൽക്കാലത്തേക്ക് ഉണ്ടാക്കുന്ന ഒരു ടോൺ കൺട്രോൾ ബോർഡാണ്. ഇതെല്ലാം മാറി നമ്മൾ ഇക്വലൈസർ വെച്ചിട്ടുള്ള ഒരു ടോൺ കൺട്രോൾ സെക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഓഡിയോ ക്വാളിറ്റി പെർഫോമൻസ് ഒക്കെ നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഈ STK 4N41 IC വെച്ച് നമ്മൾ ഒരുപാട് ആമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുന്നില്ല. ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ജസ്റ്റ് ഈ ഒരു കാർഡിൽ ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കിയാൽ മതി, കണ്ടിട്ടില്ലാത്തൊരു. കാരണം നല്ല പെർഫോമൻസ് ഉള്ളൊരു ബോർഡാണ്. ഒരു റൂമിലേക്ക്, ഒരു ഹോളിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്കൊക്കെ ഇത് തന്നെ ധാരാളമാണ്. ഒരുപാട് പൈസ മുടക്കി 8 ട്രാൻസിസ്റ്ററോ അല്ലെങ്കിൽ 12 ട്രാൻസിസ്റ്റർ ഒന്നും വെക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് തന്നെ നമുക്കൊരു റൂമിലേക്ക് നല്ല പെർഫോമൻസ്, ഒരാളുടെ റൂമിലേക്ക് നല്ല പെർഫോമൻസ് കിട്ടുന്നൊരു ബോർഡാണിത്. അപ്പം നമ്മൾ ഈ ഒരു രീതിക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഒരു പർപ്പസിനനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ക്യാബിനിൽ ഒതുങ്ങിയ രീതിയിൽ പവർഫുള്ളായിട്ട് അങ്ങനെ ഒരു ആമ്പ് ചെയ്യാന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇത്രയൊക്കെയുള്ള ഒരു വീഡിയോയിൽ പറയാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു സെറ്റിനെ പറ്റിയുള്ള അഭിപ്രായം എന്തെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.